നമസ്കാരം. ഡാൻസ് ടീച്ചർ, ബ്യൂട്ടീഷ്യൻ കൂടാതെ ക്രാഫ്റ്റ് ട്രെയിനറോ ഏവർക്കും സുമ കുക്കിംഗ് ക്രാഫ്റ്റിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും ചുമ, പനി, ജലദോഷം, കഫക്കെട്ട് ഇത് വരാത്തൊരു വീടുകളൊന്നും കാണില്ല. എല്ലാവർക്കും പനിയും ജലദോഷം, കുട്ടികൾക്കൊക്കെ പനിയും ജലദോഷം വരുന്ന പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകും, അവിടുന്ന് മരുന്ന് വാങ്ങിച്ച് കഴിക്കും. ഒരാഴ്ച അസുഖം മാറും, വീണ്ടും അത് വീണ്ടും ഈ ചുമയും കഫക്കെട്ടും ജലദോഷം വന്നുകൊണ്ടേയിരിക്കും. മക്കൾ സ്കൂളിൽ പോയി ഒരാഴ്ച സ്കൂളിൽ പോയി കഴിയുമ്പോൾ പിന്നെ അടുത്ത ആഴ്ച പനിയും ജലദോഷമാണ്. അതിനു വേണ്ടി കുട്ടികൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഞാൻ ഇവിടെ പരിചയപ്പെടുന്നത്. ഈ മരുന്ന് കഴിച്ചാൽ ചുമ വരില്ല, ജലദോഷം വരില്ല, കഫക്കെട്ടുണ്ടാവില്ല. അങ്ങനെ തന്നെയാണ്. സത്യം പറയാം, എനിക്ക് ഇതുവരെയും ഒരു ജലദോഷമോ പനിയോ വരാത്ത ഒരു വ്യക്തി ഉണ്ടെന്ന് ചോദിച്ചാൽ അത് ഞാനാണെന്ന് പറയും. കുട്ടികൾക്ക് മക്കൾക്കൊക്കെ ഞാനിത് ചെറുപ്പത്തിലേ എല്ലാം കൊടുത്ത് ശരിയായി പ്രായമായപ്പോൾ ഇതൊന്നും കഴിക്കൂല. ഞാനിത് എൻ്റെ വീട്ടിലാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ്. അതെല്ലാം അമ്മ എനിക്ക് ഉണ്ടാക്കി തരും. പക്ഷെ അന്നൊന്നും എനിക്ക് അത്ര ശ്രദ്ധ പോയിട്ടില്ല. വീട്ടിൽ കുഴമ്പുകളായാലും എല്ലാ മരുന്നുകളും വീട്ടിൽ തനിയെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ എനിക്കതുകൊണ്ട് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ അറിയാം. അത് ഞാൻ കഴിക്കുന്നതുകൊണ്ട് ദൈവകൃപയാൽ എനിക്ക് യാതൊരുവിധ അസുഖങ്ങളും ഇതുവരെയും ഇല്ല. നാളത്തെ കാര്യം അറിഞ്ഞുകൂടാ. യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാതാണ് ഞാനിവിടെ നിൽക്കുന്നത്. യാതൊരു കുഴപ്പങ്ങളും ഇപ്പം ഇല്ല. പിന്നെ നാളത്തെ കാര്യം എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് വരുന്നത്, കുട്ടികൾക്ക് എല്ലാ ദിവസവും ജീരവെള്ളം കൊടുക്കുക, അതല്ലെങ്കിൽ മല്ലിവെള്ളം കൊടുക്കുക, ചുക്ക് വെള്ളം കൊടുക്കുക, ഏലക്ക വെള്ളം കൊടുക്കുക, പിന്നെ പേരയില കിളുന്തലയിട്ട് വെള്ളം കൊടുക്കുക. ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ കുടിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് യാതൊരുവിധ അസുഖങ്ങളും ആർക്കും തന്നെ ഇല്ല എന്ന് വേണം പറയാൻ. പിന്നെ ഇനി ആ മരുന്ന് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. നമ്മുടെ വീട്ടിലുള്ള മരുന്നുകളാണ്. നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ പറമ്പിലും ഒക്കെ ഉണ്ടാവും. മിക്ക വീട്ടുകളിൽ ഇത് നട്ടു വളർത്താറുണ്ട്. ഇങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജലദോഷം വരില്ല, പനി വരുന്നില്ല, ചുമ വരത്തില്ല, കഫക്കെട്ടില്ല. ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കഫങ്ങൾ മൊത്തം പുറത്ത് ചാടും. അപ്പോൾ നമ്മളിതെല്ലാം ചെറുപ്പത്തിലെ കുഞ്ഞിലെ മുതൽ കൊടുത്ത് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടും. ഈ മരുന്നുകളെല്ലാം കൊടുക്കണം. കൊച്ചു കുട്ടികൾക്ക് മുതലേ കൊടുത്ത് ശീലിപ്പിച്ച് കൊണ്ടുവരണം. പ്രായമാകുമ്പോൾ അവർ കഴിക്കാതിരിക്കുക, പിന്നെ അവരുടെ ഇഷ്ടമാണ്. എങ്കിലും നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്കങ്ങനെ പനിയോ ജലദോഷമോ ഒന്നും വരാറില്ല. യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവാറുമില്ല. ഞാൻ ഈ ചെറുപ്പം മുതലേ എല്ലാ മരുന്നുകളും കഴിക്കും. വീട്ടിൽ എന്ത് മരുന്ന് ഉണ്ടാക്കി തന്നാലും ഞാനതെല്ലാം കഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇനി ആ മരുന്നുകൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. വരൂ. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്. നമുക്ക് അതിന് വേണ്ട സാധനങ്ങളാണ്. ഇത് ആടലോടകത്തിൻ്റെ ഇലയാണ്. ഇത് 1 ഗ്ലാസ് റൈസ്, റെഡ് റൈസാണ്. ഇത് ഞാൻ കഴുകി വെള്ളം പോകാൻ വെച്ചിരിക്കുന്നതാണ്. 1 ഗ്ലാസ് അരിയുണ്ട്. ഇത് ആടലോടകത്തിൻ്റെ ഇല. നമ്മുടെ 2 കൈ കൊണ്ടും പിടിക്കുന്ന 1 പിടി ആടലോടകത്തിൻ്റെ ഇലയുണ്ട്. ഇത് 6 ചുക്കുണ്ട്, ചുക്കുണങ്ങിയത്. ജീരകം 3 സ്പൂണുണ്ട്. 5 സ്പൂൺ കുരുമുളകുണ്ട്. 3 സ്പൂൺ ഉലുവയുണ്ട്. ഇത് ചെറിയ പീസ് കൽക്കണ്ടമാണ്. ഇതിനകത്ത് 15 ഏലക്കായുണ്ട്. പിന്നെ 1 സ്പൂൺ കരയാമ്പൂ, അതായത് ഗ്രാമ്പൂ ഉണ്ട്. ഇനി ഇതിൻ്റെ കൂടെ വേണ്ടത് കരിപ്പട്ടിയാണ്, ശർക്കര, കരിപ്പട്ടി. അത് തന്നെ, ഉണ്ട ശർക്കരയല്ല, കരിപ്പട്ടി. നമ്മൾ മെഡിസിനൊക്കെ ചേർക്കുന്ന കരിപ്പട്ടിയും കൂടെ മിക്സ് ചെയ്യാനുണ്ട്. അത് ഞാൻ എടുത്തില്ല, പിന്നെ കാണിക്കാം. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമ്മൾ ഈ ഇല ചെറിയ പീസായിട്ട് അരിഞ്ഞിട്ട് ഈ റൈസിൻ്റെ കൂടെ നമ്മൾ ഒരു പാത്രത്തിലിട്ട് വറുത്തെടുക്കണം. അതിൻ്റെ കൂടെ കുരുമുളക്, ഉലുവ, കരയാമ്പൂ, ഏലക്ക, ഇതെല്ലാം കൂടെ വറുത്തെടുത്തിട്ട് ചുക്ക് ഇനി പൊടിച്ചെടുക്കണം, മിക്സി പൊടിച്ചെടുക്കണം. ഇതെല്ലാം കൂടെ വറുത്തെടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം. ഓക്കെ. അപ്പോൾ ആടലോടകത്തിൻ്റെ ഇല, 1 ഗ്ലാസ് അരി, റെഡ് റൈസാണ്. അത് കഴുകി വെള്ളം പോകാൻ വെച്ചു. വെള്ളം ഇപ്പോൾ ഒട്ടുമില്ല, നല്ലതുപോലെ ഡ്രൈ ആയിരിക്കുകയാണ്. പിന്നെ ചുക്കുണ്ട്, ജീരകം, പിന്നെ ഇത് പെപ്പർ, ഉലുവ, ചെറിയ പീസ് കൽക്കണ്ടം, കരയാമ്പൂ, അതായത് ഗ്രാമ്പൂ, ഏലക്ക, ഇത് ഇത്രയും കൂടെ വറക്കണം. അതായത് കൽക്കണ്ടം ഒഴിച്ച് ബാക്കി എല്ലാ സാധനവും വറുത്തെടുക്കണം. പിന്നെ ചുക്ക് സെപ്പറേറ്റ് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത് ചെറിയ പീസായിട്ട് അരിഞ്ഞ് ഞാൻ വറുത്തിട്ട് വരാം. നമുക്ക് നോക്കാം. അപ്പം ഇതിലേക്ക് ഞാൻ റൈസ് ഇട്ടിട്ടുണ്ട്. ആ കഴുകി വെച്ചിരുന്ന റൈസാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഉലുവയും റൈസും കൂടാണ് ഞാനിപ്പോൾ വറക്കാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഉലുവ ഇട്ടു.
ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ആടലോടകത്തിൻ്റെ ഇല. അപ്പം ഇതിനകത്ത് ഉലുവ, റൈസിൻ്റെ കൂടെ ഉലുവ ഇട്ടിട്ടുണ്ട്, ഇലയും കൂടി ഇട്ടാണ് വറക്കുന്നത്. പകുതി വറയാകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രാമ്പൂവ്, ഏലക്കായ ഇതെല്ലാം കൂടി ഇട്ട് വറക്കണം. ചുക്ക് മാത്രം ലാസ്റ്റ് ഇടും. കുരുമുളകും ബാക്കിയുള്ള ഗ്രാമ്പൂവ് ഇതെല്ലാം കൂടെ പകുതി വറയാകുമ്പോഴത്തേക്ക് അതിലൂടെ ബാക്കി സാധനം ഇടും. ചുക്ക് മാത്രം ലാസ്റ്റ് എടുത്തോ. ചുക്ക് ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിരുന്ന മുമ്പേ പൊടിച്ചു വെച്ചു. വളരെ സ്ലോയിൽ വേണം, ഈ ഇലയൊക്കെ ഒന്നും വറയായി വരണ്ടായ. ഓക്കെ, ഇത് വറയായിട്ട് തിരിച്ചു വരാം. പകുതി വറവാവട്ടെ, അപ്പം കാണിക്കാം. അങ്ങനെ നമ്മുടെ ഇലയെല്ലാം വറയായിട്ടുണ്ട്. അരി, റൈസും ഈ പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. കണ്ട, ഇനി ഇതിലേക്ക് ചുക്ക് ഞാൻ പൊടിച്ചു കൊണ്ടുവന്ന് വെച്ചിരുന്നു, ആ ചുക്ക് ഇടുകയാണ്. ഇല വേണ്ട പൊടിഞ്ഞ് കിട്ടേ. ഇനി നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്, തീ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിച്ചു. കരിപ്പട്ടിയും കൂടെ ചീവിയിടണം, അല്ലെങ്കിൽ പനം കൽക്കണ്ടം, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യണം. ഞാനിപ്പോൾ ചെയ്യാൻ പോണത് കരിപ്പട്ടി കുറച്ച് ചീവി ഇടുന്നുണ്ട്, കുറച്ച് പനം കൽക്കണ്ടവും സാദാ കൽക്കണ്ടവും. ഇത് ഇത്രയും കൂടാണ്, ഈ 3 ഐറ്റവും കൂടാണ് ഞാൻ മിക്സ് ചെയ്യാൻ പോണത്. അപ്പം ഞാൻ വെള്ളക്കൽക്കണ്ടവും ഈ വറുത്ത് വെച്ചിരിക്കുന്ന വറസാധനം കൂടെ ഞാൻ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഈ പനം കൽക്കണ്ടം ഇത്രയുമുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഫുൾ വലിയ കരിപ്പട്ടിയുടെ ഹാഫ് ഞാനെടുത്ത് ഇത്ര ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ കരിപ്പട്ടിയും ഈ പനം കൽക്കണ്ടവും ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടിയും കൂടെ എല്ലാം കൂടെ മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവരാം. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം. ഇപ്പോൾ നാം എടുത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം ഞാൻ മിക്സിയിൽ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിനകത്ത് നമ്മൾ ഇട്ട് വെക്കണം. ഒരു കാരണവശാലും നനവുണ്ടാവരുത്. അതുപോലെ തന്നെ ഇത് ആഴ്ചയിൽ 1-2 പ്രാവശ്യം ഒരു കാലത്തും വൈകിട്ടുമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഉണ്ടാവുന്നതല്ല. ഇതെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ കുട്ടികളായാലും നമ്മളായാലും ചിലപ്പോൾ ഒരു ശകലം മഴ നനഞ്ഞോ അല്ലെങ്കിൽ സ്കൂളിൽ അവിടെ എവിടെയൊക്കെ പോയിട്ടുമ്പോൾ കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ ജലദോഷവും പനിയൊക്കെ ഉണ്ടാവും. ഈ ഉള്ളിൽ കിടക്കുന്ന കഫം മൊത്തം ഇങ്ങ് പോരും. ചുമയുള്ളവർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു 5 ദിവസം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് ചുമ കംപ്ലീറ്റ് മാറും. ഉള്ളിൽ കെട്ടിക്കിടക്കുന്ന കഫങ്ങൾ മൊത്തം പുറത്തേക്ക് ഇങ്ങ് പോരുകയും ചെയ്യും. ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നും ജലദോഷവും പനിയൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ മറ്റേ മരുന്ന് കഴിച്ച് ഒരാഴ്ച കഴിഞ്ഞ് കുറയും, അതിൻ്റെ ഇരട്ടിയായിട്ട് വീണ്ടും പനി വരും. ഈ മരുന്ന്, ഈ പൊടി നിങ്ങൾ തുടർച്ചയായിട്ട് കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് ഒരുവിധ അസുഖങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഈ റൈസ് നന്നായിട്ട് മൂക്കണം. ഞാനിപ്പോൾ ഈ കൈ കൊണ്ട്, അതായത് ഇങ്ങനെ എടുക്കുന്ന ഒരു പിടി, ഈ 2 കൈയും കൂടെ ചേർത്ത് ഒരു പിടി ആടലോടകത്തിൻ്റെ ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പിടി ആടലോടകമാണെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ പകുതി, ഹാഫ് എടുത്താൽ മതി. ഞാനിത് ഇങ്ങനെ ഒരു പിടി ഉള്ളത് കൊണ്ടാണ് ഒരു ഗ്ലാസ് റൈസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയൊരു കരിപ്പട്ടിയുടെ ഹാഫ് എടുത്തിട്ടുണ്ട്, കൽക്കണ്ടം ചേർത്തിട്ടുണ്ട്, വൈറ്റ് കൽക്കണ്ടം ചേർത്തിട്ടുണ്ട്, കരിപ്പട്ടി. ഇത് ഇത്രയും കൂടാണ് മിക്സ് ചെയ്ത് ഞാൻ പൊടിച്ചിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് അത്രയും കൂടെ ചേർക്കണം. അപ്പം ഞാൻ ഇതിനകത്ത് ഒരു സാധനം ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, കറുകപ്പട്ട. അത് ഞാൻ മറന്നുപോയതാണ്. കറുകപ്പട്ടയും കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്ത് പൊടിച്ചെടുക്കണം. അപ്പം ഇത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ബോട്ടിലിനകത്ത് ഇട്ട് വെക്കുക. എടുക്കുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് എടുക്കുക, പെട്ടെന്ന് അടച്ചു വെക്കുക. തുറന്നിങ്ങനെ വെച്ചിരുന്നു കഴിഞ്ഞാൽ വായു തണുപ്പ് കയറി കഴിയുമ്പോൾ അത് ഫംഗസ് ഉണ്ടാവും. ഇത് 1 വർഷമോ അതിൽ കൂടുതൽ കാലമോ ഈ മരുന്ന് ഇരിക്കും. ഇങ്ങനെ പൊടിച്ചു വെച്ചിരുന്നാൽ നമ്മൾ ഓടി ഹോസ്പിറ്റലും പോകണ്ട, ഒന്നും പോകണ്ട. എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് ഇത്. ശർക്കര കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇതായിട്ടിരിക്കും. ഇത് വായിലിട്ട്
നമ്മൾ മിഠായി ഇങ്ങനെ ഞൊട്ടി ഞൊണയുന്നത് പോലെ തന്നെ ഇത് അലുത്ത് ഇറങ്ങണം. അങ്ങനെ കഴിക്കുക. എല്ലാവരും ഇത് കഴിക്കുക. എല്ലാവരും ഇത് വീട്ടിൽ ആടലോടകത്തിൻ്റെ കമ്പ് കൊണ്ടുവന്ന് വെച്ചിട്ട് കിളിപ്പിക്കുക. ആടലോടകം നമ്മുടെ വീട്ടിൽ നിത്യമായിട്ടും വേണ്ട ഒരു സാധനമാണ്. ഈ ഇല വറുത്ത് ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പനിയും വരത്തില്ല, കഫക്കെട്ടും വരത്തില്ല, യാതൊന്നും വരത്തില്ല. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.